ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് സ്റ്റീംഡ് യോഗർട്ടാണ്. ഈ സമ്മറിൽ നമ്മളെ കൂളാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണിത്. ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഞാൻ 3/4 കപ്പ് യോഗർട്ട് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇടാം. ഇതിലേക്ക് നമുക്ക് 3/4 കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് 1/4 കപ്പ് മിൽക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് വീണ്ടും നമുക്ക് നല്ലപോലെ മിക്സ് ചെയ്യാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്തുകൊണ്ട് ആവശ്യത്തിന് മധുരം കാണും. ടേസ്റ്റ് ചെയ്ത് നോക്കുക. മധുരം വേണ്ടവർ ചേർത്ത് കൊടുക്കുക. ഇത് നല്ല സ്മൂത്ത് ആയിട്ടുണ്ട്. നമുക്ക് ഇനി ഇതിലേക്ക് അല്പം വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കുക. അതിനൊരു ഫ്ലേവർ കിട്ടും, ഒരു മണവും കിട്ടും. ഞാൻ 1 സ്പൂൺ വാനില എസൻസ് ചേർത്തിട്ടുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണ്ടവർ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്തെടുക്കാം. അതിനായിട്ട് ചെറിയ ബൗൾ വേണം. അതിൽ അല്പം എണ്ണ പുരട്ടി നമുക്ക് ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 ബൗൾ എടുത്തിട്ടുണ്ട്. അതിൽ അല്പം എണ്ണ പുരട്ടിയിട്ടുകൊണ്ട് ഇനി നമുക്ക് ഇതിലേക്ക് ഈ തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ 2 പാത്രത്തിലാക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് സ്റ്റീം ചെയ്ത് എടുക്കണം. അതിന് മുന്നേ ഇത് ഒരു അലൂമിനിയം ഫോയിലിട്ട് നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവി വന്ന് വീഴാതിരിക്കാനാണ് അലൂമിനിയം ഫോയിലിട്ട് കവർ ചെയ്യുന്നത്. ഞാൻ 2 അലൂമിനിയം ഫോയിൽ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കവർ ചെയ്തെടുക്കാം. നമ്മൾ വെള്ളം ഒഴിച്ച് സ്റ്റീം ചെയ്യുമ്പോൾ അതിനകത്തിലേക്ക് ആവി വന്ന് വീഴാതിരിക്കാനാണ് നമ്മൾ ഇതൊന്ന് കവർ ചെയ്ത് വെക്കുന്നത്. ഞാൻ ഇത് 2 പാത്രവും അലൂമിനിയം ഫോയിൽ വെച്ച് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കാം. ഞാനൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം സ്റ്റീം ചെയ്യാൻ വേണ്ടി. പാത്രം ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊരു അടപ്പ് വെച്ച് അടച്ച് 15 മിനിറ്റോളം സ്റ്റീം ചെയ്തെടുക്കാം. ഇത് നമ്മൾ സ്റ്റീം ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നിർത്തിയിടാം. ഇതൊന്ന് കൂളായി കഴിഞ്ഞിട്ട് നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കണം. ഇത് കൂളായിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ച് 2 മണിക്കൂർ തണുപ്പിച്ചെടുക്കാം. നമ്മുടെ സ്റ്റീംഡ് യോഗർട്ട് റെഡി ആയിട്ടുണ്ട്. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷമാണ് നമുക്കത് അല്പം ചെറിയൊക്കെ വെച്ച് അലങ്കരിക്കാം. ഈ ചൂടത്ത്
വളരെ നമ്മളെ റീഫ്രഷ് ആക്കാൻ സഹായിക്കുന്ന ഒരു റെസിപ്പിയാണിത്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക. എന്നാലും നിങ്ങൾക്ക് തുടർന്നുള്ള നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ.